എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് അയ്യപ്പ ഭാഗവതം പാരായണം 72-ാം ദിവസം. ഓം സ്വാമിയേ ശരണമയ്യപ്പ. നവമകാണ്ഡം. സ്വാമി ജയ സ്വാമി ജയ സ്വാമി ജയ സ്വാമി. സ്വാമി മമ ദുഃഖമകലങ്ങളെ അകറ്റൂ. സ്വാമി തിരുനാമജപമൊന്നു മമ നാവിൽ. സ്വാമി സദാ ഏറി നടനങ്ങൾ തുടരട്ടെ. മാമക ഭയങ്ങളഖിലങ്ങളെയും പോക്കി സ്വാമി തവ ദാസമനമേറി വിലസിടു. സ്വാമി തവ പാദഭജനങ്ങൾ നടത്തിയിടും. ഞാനൊരഗതി സദാ ദുരിതാബ്ധൗ വലയുന്നു. സ്വാമി തിരുഭൂതി മമ ചിത്തമതിലേറ്റാൻ. സ്വാമി തവ പാദമിഹ വീണു വണങ്ങുന്നേൻ. ഏറെ ദുരിതങ്ങൾ പെരുകുന്ന കലികാലം. സ്വാമി പദഭക്തി എന്നെ അന്യമത് വേണ്ട. തന്നിടുക തന്നിടുക നിന്തിരു കടാക്ഷം. വന്നിടുക എന്നുള്ളിൽ തവ വാസമതിനായി. വന്നിടുകില്ലാത്ത ഭവവാരണ വിചാരം. തന്നിടുക നാഥ ഭഗവാനേ ശബരീശ. ചിന്മയാഹരേ സകല കന്മഷ വിനാശ. ത്വന്മഹിമ വാഴ്ത്തിയിടുവാൻ ആർക്ക് കഴിഞ്ഞിടും. ധർമ്മമിഹ കൽമഷത്താലേറെ വലയുമ്പോൾ. ധർമ്മശാസ്താവന്യേ ഗതിയില്ല ഭഗവാനെ. വന്നിടുക ദേവാ മം മാനസമതേറാൻ. തന്നിടണേ ചിന്മയനേ നിന്തിരു കടാക്ഷം. ശബരിമലയും ദിവ്യക്ഷേത്രവും. അഷ്ടകാണ്ഡം തന്നിൽ പന്തളേശനോടായി അഷ്ടരാകാരി ചൊന്ന വേദാന്തസാരം കേട്ട് തുഷ്ടനായി രാജൻ നാഥപാദങ്ങൾ ചുംബിച്ചപ്പോൾ പുഷ്ടമോദേന ദേവൻ രാജനെ ആശ്ലേഷിച്ചാൻ. പീയൂഷപാനം ചെയ്ത രീതിയിൽ മഹാരാജൻ പീയൂഷാധിപൻ തന്നെ മൂരു വലം വെച്ചാൻ. കാരുണ്യപാരാനിധി കാലിട മനതാരിൽ പാരമായി ചേർത്തങ്ങോതി ഭൂപതി തിലകനും. ഭക്തവത്സല ഭഗവാനെ ജഗന്നാഥ. മുക്തനായി വന്നേൻ ഞാനും മുക്തവാണികൾ തന്നാൽ. എന്നുടെ മനമാകെ ധന്യമായി തീർന്നേൻ നാഥ. നിന്നുടെ കൃപ എന്നിൽ പാരമായി ഭവിക്കയാൽ ഇന്ന് ഞാൻ കൃതാർത്ഥനായി ധന്യനായി വന്നേൻ ദേവ. ഭിന്നതയെല്ലാം നീങ്ങി ശ്രീ മഹാഭൂതേശ്വര. ധന്യനായി ഭവാൻ മമ മന്ദിരേ കാലത്തും. ധന്യവാസത്തെ ചെയ്യുവാൻ അൻപോട് പ്രാർത്ഥിക്കുന്നേൻ. ഭക്തി പൂണ്ടിത്തം ചൊല്ലി മത്തനായി നൃത്തം ചെയ്യും. ഭക്തനെ തൃക്കൺ പാർത്ത് ഭക്തവത്സരൻ ചൊന്നാൻ. ഉത്തമോത്തമാ ഭവാൻ മുക്തനായി ഭവിച്ചിപ്പോൾ. ഭക്തിയിൽ പാരം മറ്റൊന്നില്ലെന്ന് ധരിച്ചാലും. സർവസാക്ഷിയായി ശരണ്യൻ സർവജ്ഞനായി. നിർവാണപ്രദൻ ശരണാഗതന നിത്യനായി. സർവകനായും സർവഭൂതേശനായും പിന്നെ സർവലോകങ്ങൾ വാഴും സർവലോകേശനായും. സർവദാസത്വക്കൾക്കുള്ളിൽ വാസം ചെയ്യും നിർവികാരാത്മാനഹം എന്നുടൻ ധരിച്ചാലും. സർവധർമ്മങ്ങളും കാത്ത് സർവദാ ഭവാൻ മുത. സർവദൈവമായി എന്നെ സന്തതം ഭജിച്ചിടൂ. അന്നേരം ഭഗവാനെ ഞാൻ മോക്ഷപാദത്തിലേറ്റി നന്നായി രമിപ്പിക്കും ഭൂപതി കുലോത്തമ. തൊൽക്കുലത്തിങ്കൽ വന്നു പിറക്കും രാജാക്കന്മാർ മത്പാദദാസന്മാരായി ഭവിക്കും അസംശയം. ഇന്നു തൊൽവാഞ്ചിതങ്ങൾ എന്തെന്ന് ചൊല്ലിയിടുകിൽ ധന്യനായി തന്നിടുന്നേൻ വന്ധ്യനാമമ്മ താതാ. വേദശാസ്ത്രങ്ങൾ കൊണ്ടും മന്ത്രസേവകൾ കൊണ്ടും പാരിതിലൊരുവർക്കും പ്രാപ്യമായിട എന്നെ. നേരിത് പറഞ്ഞിടിൽ പാരമാ ഭക്തിക്കെന്നെ ചാലവേ വശഗതനാക്കുവാൻ കഴിഞ്ഞിടും. ഭക്തർക്ക് ദാസൻ ഞാനും ശക്തിയാം മമ ഭക്തി ചിത്തത്തിലെത്തുന്നോർക്ക് നിത്യവൻ കടാക്ഷങ്ങൾ. മുക്തനായി കൊടുത്തിടും ഭക്തഹംസമേതവ. ഭക്തിയാൽ പ്രസാദിച്ചേൻ വീരനാൻ മഹാരാജാ. ശുദ്ധചിത്തരായി നിത്യം മർത്യയോനികൾ മുത. ഭക്തി പൂണ്ടെന്നെയുള്ളമേറ്റി വന്നിടുന്നേരം. ഭക്തരാം അവർക്കെല്ലാം ചിത്തകാമിതങ്ങളും വ്യക്തമായഹം നൽകുമെന്നൊന്നു ചൊല്ലേണമോ. മോദമോടിടയിടെ നേരം പോക്കായി ചില കാര്യം മമ ഭക്തർക്കെത്തിക്കും മായാഭ്രമം. നേരം പോക്കായി കാണും എന്നുടെ ഭക്തർക്കുള്ള ഏതുമേ മമാലയം എന്നങ്ങ് ധരിച്ചാലും. മത്ഭക്തി ഭവിപ്പോർക്ക് ശോകങ്ങളകപ്പെട്ടാൽ ഭക്തിഹീനന്മാർ ചൊല്ലും വല്ലാതാം അപവാദം. പാരമായി സഹിച്ചിടാനാകയില്ലെനിക്കെന്ന് സാരമായി ഓതിയിടുന്നേൻ ഭക്തദാസനാമഹം. പാരിടേശ്വര ഞാനും ഭക്തദാസനായി വാഴും. ശോകജാലങ്ങൾ നീക്കാൻ മായാജാലങ്ങൾ കാട്ടും. മായാചിത്തരാകാതെ മാമക വിചാരങ്ങൾ കാര്യമായി വിചാരിക്കും ഭക്തവൃന്ദത്തെ എല്ലാം. കാര്യമായി പാലിച്ചിടും കൈവരും കൈവല്യങ്ങൾ. ആകയാൽ മഹാമതേ ഭക്തിപാലനമെന്നേ ആകയില്ലെനിക്കൊന്നും എന്നു ഞാൻ ചൊല്ലിയിടുന്നേൻ. അഷ്ടവൈരികൾ പാശം പൊട്ടിച്ച് ഭക്തൗഖത്തെ അഷ്ടൈശ്വര്യങ്ങൾ നൽകാൻ ഞാൻ മുതാ വാണിയിടുന്നേൻ. പൂർണ്ണകാരുണ്യ പ്രഭു ശ്രീഭൂതനാഥൻ ദേവൻ പൂർണ്ണസന്തുഷ്ടിയാ ചൊന്ന മോദവാണികൾ കേട്ട് ഭക്തമൗലിയാം പാണ്ഡ്യൻ ഭഗവത്പാദങ്ങളിൽ ബദ്ധമോദേന വീണ് പ്രണമിച്ചുടൻ ഭക്തിയാ.
മൂലോകനാഥൻ തന്നോടോതിയൻ ഭഗവാനെ മാലുകൾ നീക്കിയിടുവാൻ കൈതൊഴാൻ ദയാനിധി എന്മനൻ തന്നിൽ പള്ളി കൊണ്ടിടും പരമേശ നിൻ മഹാകാരുണ്യത്താൽ മറ്റൊന്ന് ചോദിപ്പാനായി എന്നുള്ളിൽ തോന്നിയിടുന്നതില്ലേ. എന്നാലും ഇപ്പോൾ വന്ധ്യമാംപാദങ്ങളിൽ കൂപ്പിക്കൊണ്ടോതിയിടുന്നേൻ മന്മനൻ തന്നിൽ വാണിയിടുന്ന പോൽ ദേവാ ഭവാൻ എന്നുടെ രാജ്യം തന്നിൽ എന്നുമേ വസിച്ചാലും. ശങ്കര സോനോ ഹരിനാരായണ സോനോ നിന്നെ ശങ്കരനാരായണനായിതാ വന്ദിക്കുന്നേൻ കൈതൊഴാൻ ദേവാ കൈതൊഴാൻ ജഗദീശ വൈകാതീദീനൻ തന്നിൽ കാരുണ്യമേകൂ ഹരേ. ശങ്കരനാരായണ ആതങ്കമെല്ലാം പോക്കാൻ അമ്പലം പണിഞ്ഞിടാം ആജ്ഞയെ കനിഞ്ഞിടൂ ഭക്തപാലക ഹരേ നിത്യവും അകക്കാമ്പിൽ ശുദ്ധമാം വിചാരങ്ങളെ കീടൂ നമോസ്തുതേ. ഘോരസംസാരാർണവം ധീരമായി കടന്നിടാൻ ചാരുവാം ഭഗവത് പാദയുഗ്മങ്ങൾ നമിക്കുന്നേൻ നിന്നുടെ പാദാംബുജം എന്നുമെന്നുള്ളം പാർക്കാൻ നന്നായി കാരുണ്യങ്ങളെ കീടൂ മഹീഷീഹരാം. കന്മശാപഹാസചിത് ബ്രഹ്മമേ അകതാരിൽ കന്മഷമേശീടായുവാൻ കാരുണ്യമേ കീഴണേ ഗോവിന്ദാത്മജാദേവ ഗോവത്സപ്രിയ ഹരേ ഭൂവിതിൽ മഹാഭൂരിയേകുവൻ മഹാപ്രഭു. എന്നുടെ ഭഗവാനെ ധന്യനായകമിപ്പോൾ സന്ദേഹമെല്ലാം നീങ്ങി മംഗളപ്രദായക ഇങ്ങനെ സ്തുതി ചെയ്ത് അഞ്ജലി നിബദ്ധനായി തിങ്ങിന ഭക്തിയാ നിൽക്കും ദാതനോടോതി ദേവൻ. മംഗളാത്മനെ രാജൻ സംസാര ദുഃഖം തീർപ്പാൻ ധന്യമാം തവദേശേ വന്ന് ഞാൻ വസിച്ചിടാം എന്നുടെ മഹാഭക്ത ശബരി തപസ്വിനി ധന്യാങ്കിതവൻ ചെയ്ത് മേവീടും മലമേട്ടിൽ ഏറിയ തേജസ്സോട് മോദമായി തപം ചെയ്ത് ധീരയായി വസിച്ചിടും ശബരി തപസ്വിനി മരുവും സ്ഥലം തന്നിൽ ക്ഷേത്രവും പണി ചെയ്താൻ മരുവിഞ്ഞാൻ അവിടത്തിൽ കലിയാം യുഗം തന്നിൽ. ഭക്തിയോടെന്നെ മർത്യർ നിർഗുണസ്വരൂപനായി ചിത്തത്തിൽ വിചാരിക്കിൽ ഒത്തുചേർന്നിടും നന്നായി എന്നുടെ ബിംബം പ്രതിഷ്ഠിച്ചിടും ക്ഷേത്രത്തിൻ്റെ മുന്നിലായി 18 പടികൾ ചമയ്ക്കണം. ചാരുവായി പണി ചെയ്യും 18 സോപാനത്തിൻ സാരവും പറഞ്ഞിടാൻ കൈവല്യം ഭവിച്ചിടും പഞ്ചേന്ദ്രിയങ്ങൾ താനും അഷ്ടരാഗങ്ങൾ താനും ചഞ്ചലവിഹീനമായി ത്രിഗുണങ്ങളെ താനും പിന്നീടങ്ങ വിദ്യയും പൊരുളായി വന്നിടും മഹാത്മ്യങ്ങൾ പടികൾ കുടൻ ചെമ്മേ സാരമായി 18 നൽപ്പടി കടക്കുമ്പോൾ ചാരുവാം മമതേജവും ദർശിച്ചിടാം. ഗുണഹീനനായി എന്നെ ശരണം നിനപ്പോർക്ക് ഗുണഹീനനായി ഞാനും കനിയും കടാക്ഷങ്ങൾ സഗുണം ഭജിപ്പോർക്ക് ഗുണാകാരത്തോരുടൻ ഫലവും കൊടുത്തിടും ശരണം ഭവിച്ചിടും. എന്നുടെ ചിത്ശക്തിയായി ലോകങ്ങൾ പാലിക്കുന്ന മംഗളസ്വരൂപിണി മഞ്ചാംബികയ്ക്കും ക്ഷേത്രം എന്നുടെ വാമപാർശ്വം നന്നായി ചമയ്ക്കണം വന്ന് ധന്യയായി ദേവി എവിടെ വാസം ചെയ്യും. എന്നുടെ ദാസൻ കടുശബ്ദന് ഒരു ക്ഷേത്രം നന്നായി ചമയ്ക്കണം മഞ്ചമാതാവൻ പാർശ്വേ മത്ഭക്ത തപം ചെയ്ത ശൈലവും ലോകങ്ങളിൽ ഭക്തരിൽ ശബരിമല എന്നായി ഘോഷിച്ചിടും. പിന്നീട് കാലങ്ങളിൽ ശബരി സ്മരണങ്ങൾ എങ്ങനെ വന്നിടുമേ ധന്യന മഹൈബാല. ഓം സ്വാമിയേ ശരണമയ്യപ്പ. എല്ലാവർക്കും അയ്യപ്പ ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.